ശ്രീ ടി.ഐ. മധുസൂദനൻ. ഇവിടെ സൂചിപ്പിച്ചതിൻ്റെ തുടർച്ചയായിട്ടാണ് സാർ ഈ കാര്യം ഉന്നയിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സുപ്രീം കോടതിയിൽ തെരുവ് നായകളുടെ ദയാവധത്തിന് വേണ്ടിയിട്ടുള്ള ഒരാവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഹർജി സമർപ്പിച്ചത്. കോടതിയിൽ വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകുന്നു എന്നുള്ളതാണ് സുപ്രീം കോടതി തന്നെ ആ കേസിനെ വിലയിരുത്തിയത്. മൃഗസ്നേഹികൾക്ക് വേണ്ടി സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള അഭിഭാഷകൻ വരെ ഹാജരാകുന്ന നിലയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ആ കേസ് ഇപ്പോൾ ആഗസ്റ്റ് 16 മാറ്റിവെച്ചിട്ടുള്ളത്. ഈ ABC വ്യവസ്ഥകളിൽ ഇളവ് ലഭ്യമാക്കുന്നതിന്, അതോടൊപ്പം തന്നെ ഈ തെരുവുനായകളെ ദയാവധത്തിനോ അതല്ലെങ്കിൽ വന്ധ്യംകരണ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിനും ഗവൺമെൻറ് നന്നായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കൂടി ജാഗ്രതയോടുകൂടി ഈ കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ട്. കണ്ണൂർ ജില്ലയുടെ ഒരു അനുഭവം എന്ന് പറയുന്നത് 30,000-ഓളം തെരുവ് പട്ടികൾ ഉണ്ട് എന്നുള്ളതാണ് കണക്കാക്കിയത്. ജനങ്ങളിൽ നിന്ന് ഇതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി തേടിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ കേസിൽ ഗവൺമെൻറ് ഗൗരവപൂർവ്വം ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള നടപടി ഉണ്ടാക്കണം എന്നുള്ളതാണ് ഈ ചോദ്യത്തിലൂടെ ഉന്നയിക്കുന്നത്. സർ, അതും വ്യക്തമാക്കി കഴിഞ്ഞതാണ്. സുപ്രീം കോടതിയിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കും, അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.